സാറിന് സുമേഷ് പഴഞ്ഞുകാരനാണ്. ഞാൻ കുറേ കാലമായി ഇതുപോലെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പേഴ്സണലായിട്ട്. ആദ്യമൊക്കെ നല്ല ഡയലോഗ് ഇട്ടിരുന്നു, പേഴ്സണലായിട്ട് വീഡിയോ പറഞ്ഞാൽ ഒരുപാട് ധൈര്യം വേണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് പേരിപ്പോൾ വീഡിയോ ഇട്ടിരുന്നു. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമായിരുന്നു. പിന്നെ ആ സജീവത്തെ അങ്ങോട്ട് കുറച്ചാണ്ട് വിട്ടു, പിന്നെ യൂട്യൂബിലേക്ക് മാറി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യൂട്യൂബിലെ ഇപ്പോൾ 5K സബ്സ്ക്രൈബർ എന്നുള്ളൊരു നേട്ടം വരികയാണ്. വേറൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരു വീഡിയോ പിടിച്ചിടും, ഷോർട്സ് ആയാലും. പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ സബ്സ്ക്രൈബറിന് കൂട്ടണം, വാച്ച് അവറിന് കൂട്ടണം. ഒന്നുമല്ല, എനിക്ക് അറിയില്ല അതിൻ്റെ കാരണം. തൊലിക്കെട്ടി കൂടുക, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ മനസ്സിൽ തോന്നണം, അതായത് പല വീഡിയോകളും അതിലിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സക്സസ്സാവും, ചിലപ്പോൾ സക്സസ്സാവില്ല. ഒരുപാട് ആഗ്രഹിച്ച് പോയിച്ച് നമ്മൾ ഈ ആ വീഡിയോ സക്സസ്സാവണം, അല്ലെങ്കിൽ ആ വീഡിയോ എല്ലാവരും കാണുന്നപ്പോൾ വിചാരിച്ച വീഡിയോ ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടി കാണില്ല. അല്ലാത്ത പക്ഷം ചില വീഡിയോകൾ നമ്മൾ ഇതൊന്നും കയറില്ല, വീഡിയോസൊന്നും ഉണ്ടാവില്ല, അല്ല വ്യൂസൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്ന വീഡിയോസ് പലതും കയറാറുണ്ട്. അത് ഒരു മാറ്റം തന്നെയാണ്. എന്താണ് അങ്ങനെ ഉണ്ടാവണമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവില്ല. വിയോഗം മാറ്റം അങ്ങനെയൊക്കെ ആവാം. ചിലപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻസ് മനുഷ്യന്മാരുടെ മനസ്സ് അങ്ങനെ, ചിലപ്പോൾ ഞാൻ കാണുന്ന വ്യൂവിൽ കൂടെ ആവില്ല നമ്മുടെ പ്രേക്ഷകർ കാണുന്നത്. ഇനി എന്തായാലും കുഴപ്പമുള്ള കാര്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് തുടക്കത്തിൽ യൂട്യൂബ് പിന്നെ അതുപോലെ ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയാണല്ലോ എന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളത്. അത് വിട്ടിട്ടുള്ളൊരു ലൈഫ് ഞാൻ ജീവിതകഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറേ ആൾക്കാരുടെ പേരൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ അതൊക്കെ പിന്നീട് വലിയൊരു വിപത്തിലേക്ക് മാറും. വേറെ ഒന്നല്ല, ഇപ്പോൾ കുറേയൊക്കെ ഒരു ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിച്ചു ആരും വെറുപ്പിക്കാണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. മുന്നേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, പുല്ല് പോട്ടെ എന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ അങ്ങനെ വേണ്ട, അതിന് കാര്യമില്ല. കാരണം നമ്മളെപ്പോഴാണ് ജീവിക്കുക, ജീവിതത്തിൻ്റെ ആയാലും ഗതി മാറുക, മരണം അതൊന്നും ഇപ്പോൾ നിർവചിക്കാൻ പറ്റില്ല. അങ്ങനെ അനുഭവത്തിലുണ്ട്. അപ്പോൾ എല്ലാവരും അതിനായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് പോവുക. പിന്നെ ചില കാര്യങ്ങൾ പലരും എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ വളരെ ശാന്തമായിട്ട് ഒന്നിലും പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വളരെ ലഘുവായിട്ട് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാണ്ടൊക്കെ ഇരിക്കുന്ന സത്യത്തില്ല. അപ്പം ഞാനൊക്കെ ഇങ്ങനെ ചാടി കയറി പ്രതികരിക്കുന്ന ഒരു ടൈപ്പിലാണ്. എന്തുണ്ടെങ്കിലും ചാടി കയറിയിട്ട് എൻ്റെ പ്രതികരിക്കും, അല്ലെങ്കിൽ ഒരു വളരെ സൈലൻ്റ് മൂഡ്. നമ്മൾക്ക് ഏത് രീതിയിൽ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടെന്നുള്ള കാര്യം അറിയില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉത്തരം എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നീട് എനിക്ക് അതിൻ്റെ കാര്യം മനസ്സിലായി. കാരണം അത് വളരെ മൗനം വിദ്വാനുഭൂഷണം. ഞാൻ വിദ്വാനായിട്ടല്ലാണ്, കാരണം അത് പല സന്ദർഭങ്ങളിലും ഒരു സംസാരത്തിന് ഈ കാലഘട്ടത്തിൽ ഭയങ്കരധികം പ്രാധാന്യമുണ്ട്. വളരെ ഇപ്പോൾ രണ്ട് കൂട്ടർ തമ്മിൽ വളരെയധികം നമുക്കറിയാം, അവൻ പറഞ്ഞതും തെറ്റാണ്, ഇപ്പം പറഞ്ഞതും തെറ്റാണ്. ചിലപ്പോൾ അവൻ പറഞ്ഞത് മാത്രമേ ശരി, ഇപ്പം പറഞ്ഞത് പരിപൂർണമായിട്ടും തെറ്റാവും. ഈ സാഹചര്യത്തിൽ ഇപ്പം അതിനെ പറ്റിയിട്ടൊന്നും ഒരു മാറ്റുരച്ചിട്ട് അതിൽ നല്ലതും ചീത്തയും വേർതിരിക്കുന്ന ആ ഒരു കാലഘട്ടം മാറി. ഇപ്പോൾ ഒരു പുതിയ കാലഘട്ടം, ഒന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, വന്നോടത്തേക്ക് കാണാം. തല്ലേണ്ടവരാണെങ്കിൽ തല്ലിച്ചാവും, സ്നേഹിക്കേണ്ടവരാണെങ്കിൽ സ്നേഹിച്ച് മരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം. അപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ക്ലിയറായിട്ടുള്ള നിലപാടുകൾ പറഞ്ഞാൽ പിന്നെ അതിന് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ചില സംസാരങ്ങൾ ചില സാഹചര്യങ്ങളിൽ വളരെ ദേഷ്യം വരുന്ന സാഹചര്യങ്ങളിൽ സംസാരം കുറയ്ക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട സാഹചര്യങ്ങളിൽ രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ മൃദുത്വ നിലപാടാണ് ഏറ്റവും നല്ലത്. പിന്നെ പണി കൊടുക്കേണ്ടവർക്ക് എപ്പോഴായാലും കൊടുക്കണം. കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ എഴുതിക്കുക, ലിസ്റ്റിലിടുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും അതൊക്കെ ക്ലിയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആരും പൊട്ടനില്ല എന്ന് അറിയിക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചം സത്യമാണെങ്കിൽ ആ ഒരു സമയം വരും, നമ്മളെല്ലാം ക്ലിയർ ചെയ്യും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങളിലൊക്കെ ചില ചില കാര്യങ്ങളൊക്കെ ഈ ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ചില കാര്യങ്ങളിൽ ചില അവസ്ഥകളിൽ ചിലരെടുക്കുന്ന തീരുമാനങ്ങൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ വളരെയധികം ഒരു നേട്ടങ്ങളും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് നമ്മുടെ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും വളരെയധികം ശാന്തത നമുക്ക് കൂടുതൽ
ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷം പ്രദാനം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്ലൂ ഒരാളതിനെ പറ്റിയിട്ട് ഒരു ഫോർ എക്സാമ്പിൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഒരു കുടുംബപരമായിട്ടല്ലെങ്കിലും കൂട്ടുകാരായിട്ടാണെങ്കിലും ഒരാളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, ഒരുപാട്. കാരണം നമ്മൾ ആ രീതിയിലാവില്ല നമ്മൾ അവരെ കണ്ടിട്ടാവുക. ചിലപ്പോൾ നമ്മൾ ഒരാളതിനെ കാണുമ്പോൾ എപ്പോഴും മുത്തേ പൊന്നെ, അല്ലെങ്കിൽ ചായ കുടിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഔട്ട് വ്യൂ എന്നുള്ള ഒരു പ്രത്യേകതരം സ്നേഹങ്ങളൊന്നും കാണിച്ചില്ലെങ്കിലും മനസ്സിൻ്റെ മനസ്സിൽ ഒരുപാട് സ്നേഹങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരൊന്നും ആഗ്രഹിക്കും. ആര് തന്നെയാണ് ഫാമിലി, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ജോലിക്കാരും അങ്ങനെ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടിയില്ല. ഞാൻ എല്ലാം കൂടി മിക്സറായിട്ട് വന്നു. കാരണം ഇത് പലർക്കും ഇതിൽ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള ഓരോ പോർഷനും ഓരോരുത്തർക്കും മനസ്സിലാക്കാനാണ്. കാരണം അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ആരും കാണാറില്ല, കാണില്ല, ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ കാണില്ല. അതാണ് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെന്ന് പറയുമ്പോൾ അവരോടും പറയാനുള്ളത് കാര്യങ്ങൾ ഒന്നും മനസ്സിലാവാണ്ടല്ല, ചിലപ്പോൾ അവരുടെ അന്നത്തെ സാഹചര്യമാവാം, ചിലപ്പോൾ അന്ന് നമ്മളോടുള്ള ആ ഒരു, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ആദ്യമേ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഒരുപാട് സ്നേഹങ്ങൾ അല്ലെങ്കിൽ പലതും പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമ്മൾ അവരുടെ മുമ്പിൽ ചിലപ്പോൾ വളരെ ടൈറ്റൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു നിലവാരം വിട്ടിട്ടുള്ള എപ്പോഴും അമിതമായിട്ടുള്ള സ്നേഹങ്ങളോ വിളികളോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് അവരുടെ ഒരു ജീവിതത്തിൽ ചില നമ്മൾ അവർക്കൊരു സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ നമുക്കത് അക്രോസ് ആയിട്ട് വരുന്ന സമയമുണ്ട്, നേരെ വിപരീതമായിട്ട് വരുന്ന ഒരു സമയത്ത് ഒരുപാട് ദേഷ്യങ്ങളുണ്ട്. പിന്നെ ആ സമയത്ത് വളരെയധികം ശാന്തമായിട്ട് സംസാരം കുറച്ച് വളരെ കൂളായിട്ട് ഇരുന്നതിൻ്റെ ശേഷം പിന്നീട് അതിനെ പറ്റിയിട്ടൊന്ന് ആലോചിക്കുക. ഞാൻ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്, പക്ഷെ എല്ലാവർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കൂളായിട്ട് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ ആ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക ഒന്ന്. അപ്പോൾ നമ്മൾ അവരോടുള്ള ആ ദേഷ്യങ്ങളെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സ് ഞാൻ ഉണ്ടാക്കിയ ടിപ്സ് തന്നെ പറഞ്ഞുതരാം. അതായത് വളരെയധികം അവരുടെ ഭാഗത്തുനിന്നുള്ള ന്യായങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. ചില അവരിപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ ഒന്നാവാം, അവരുടെ ആ സാഹചര്യങ്ങൾ മൂലമാണ് അവർ നമ്മളോടുള്ള ആ ആറ്റിറ്റ്യൂഡ് അങ്ങനെ ചെയ്തത്. ഫസ്റ്റ് അപ്പോൾ ഫസ്റ്റ് അതിന് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അബദ്ധങ്ങളിൽ സംഭവിച്ചതാവാം, അങ്ങനെ ഒരിക്കലും പാടാത്തൊരു കാര്യം ചിലപ്പോൾ സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചതാവാം അറിയാണ്ട്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് മെഴുകിക്കാനൊന്നും എനിക്ക് അറിയില്ല കൂടുതൽ. അങ്ങനെ പല കാരണങ്ങൾ അതിന് കൊടുത്തിട്ട് അതിനെ വളരെ സിമ്പിൾ ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു മനോനില വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ ആ ഈ അങ്ങനെ കണ്ടിരുന്ന ആ ഇതുണ്ടല്ലോ, അതായത് ജോലി സ്ഥലത്തായാലും ഫാമിലി ആയാലും കൂട്ടുകാരിലായാലും നമ്മൾ ആ കാഴ്ചപ്പാട് അതവിടെ കുറയ്ക്കുക. കാരണം ഒരു ദിവസം കൊണ്ട് ആർക്കും ഒന്നും നഷ്ടപ്പെടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒന്നും പെട്ടെന്ന് കിട്ടുന്നില്ല എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നു, ഇപ്പം അതുപോലെ നല്ല പണികൾ പെട്ടെന്ന് കിട്ടുന്നവരുണ്ട്. ഇത് വെറും നാടൻ, അതായത് ഒരു ലോക്കൽ സ്റ്റൈലുള്ള വർത്താനമാണ് കാര്യം കണ്ടാൽ. സുമേഷ് പഴഞ്ഞിക്കാരൻ അങ്ങനെയാണ്, പഴഞ്ഞിക്കാരൻ എന്നുള്ള പേര് അതിൻ്റെ ഇടയിൽ ഒന്നുകൂടി വലിച്ചു കിട്ടാം. അതെനിക്ക് എൻ്റെ നാടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പറയണത് ഇടയ്ക്കിടയ്ക്ക്. കാരണം നമുക്ക് ലയബിലിറ്റി വേണ്ട, ഞാൻ ദോഷമുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഞാൻ നാളെ എന്തിനാ പെടുക എന്ന് എനിക്കറിയില്ല. അങ്ങനെ പെടാനുള്ള കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. വീണ്ടും പഴയടിക്ക് വരാം. കാരണം അത് ഒറ്റയടിക്ക് കേൾക്കുമ്പോഴും അതൊരു വിഷമത്തിന് ഒരിക്കലും വഴി തെറ്റിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി അവരോടുള്ള ആ അതി ഗംഭീരമായിട്ടുള്ള ആ സ്നേഹം, പിന്നെ അതുപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എന്താ പറയുക ആകെ കൂടിയിട്ടുള്ള ഒരു കൊടുക്കലൊക്കെ അത് നിർത്തുക മതി. ഒരു ഗ്യാപ്പിൽ, കാരണം ഇനി ഇതുപോലത്തെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നമുക്കൊരു അടി കിട്ടുന്ന നേരത്ത് നമുക്ക് നല്ല വേദനിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തിരിച്ച് ആ സ്പോട്ടിൽ കൊടുക്കാവുന്നുള്ള രീതിയിൽ നമുക്ക് ആക്കാനുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ മാനസികപരമായിട്ട് ചെയ്യണം. അതായത് നമ്മളവരോട് ഒരു ഓവർ കൺസെപ്റ്റൻസ് അല്ലെങ്കിൽ ഓവർ സ്നേഹം അങ്ങനെ ആർക്കും കൊടുക്കണ്ട, കൊടുക്കണ്ടെന്നല്ല ഇപ്പോഴത്തെ കാലത്ത് കൊടുക്കണം. കൊടുക്കണമെന്ന് പറഞ്ഞാൽ വീണ്ടും പറയണു,
അതായത് നമുക്കൊരു അബദ്ധം പറ്റും, പിന്നെ അത് ആവർത്തിക്കാണ്ടിരിക്കുക. പിന്നെ അവർ ആ രീതിയിൽ കണ്ടേ പറ്റൂ. പിന്നെ വേറെ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന പണിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അബദ്ധങ്ങൾ മാത്രം പറ്റുമ്പോൾ, അതുപോലെ സ്നേഹങ്ങൾ പുറത്തുമ്പോൾ കട്ട് ചെയ്തിട്ട് പഴയ ലെവലിലേക്ക് ആക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊന്നും മനസ്സിനെ ആദ്യം പറഞ്ഞ് ത്വരിതപ്പെടുത്തുക, അല്ലെങ്കിൽ സമാധാനപ്പെടുത്തുക. അവരുടെ സാഹചര്യം എങ്ങനെയാവും, അങ്ങനെയാവും, ഇങ്ങനെയാവും, അങ്ങനെയൊക്കെ വിചാരിക്കുക. അതൊരു സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ, ഇത്രയുള്ളോ എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ഒന്നും വെച്ച് നീട്ടരുത്. കാണുമ്പോൾ ചിരിക്കുക, വർത്തമാനം പറയാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ അതിൽ കവിഞ്ഞിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ആരും നമുക്ക് ആരും ഒന്നും തന്നിട്ടുമില്ല, നമ്മൾ ആർക്കും കൊടുത്തിട്ടുമില്ല. അപ്പം അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് അങ്ങനെ തന്നെ എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലരുടെയും ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടാവും. പിന്നെ ഞാൻ പിന്നെ എവിടെയും പിടികൊടുക്കാണ്ട് കട്ട് ചെയ്തിട്ടില്ല. ഇത് മുഴുവൻ കേട്ടവർക്ക് മാത്രമാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഒരിക്കലും ആരും വേദനിപ്പിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിയിലാണ് അവിടെ ഇവിടെയും തൊഴാണ്ട് പറഞ്ഞത്. നേരിട്ട് ചില കാര്യങ്ങൾ, അതായത് എനിക്കിപ്പോൾ ഒരാളോട് ഇത് എന്താ പറയുക, പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്ത് തീർക്കാവുന്ന കേസുള്ളൂ. ഞാൻ പേഴ്സണലായിട്ട് ഡിസ്കസ് ചെയ്തതിനായിട്ട് എൻ്റെ പ്രേക്ഷകരിൽ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ, അല്ലെങ്കിൽ ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതെന്താണ് കാര്യം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ, അത് ഏകദേശം ഡീലിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അതായത് മരിച്ച് മണ്ണടഞ്ഞാലും അല്ല മണ്ണ് ആ മണ്ണിട്ട് മൂടിയാലും, അല്ലെങ്കിൽ മണ്ണ് ജീവിച്ചിരിക്കുമ്പോഴും എൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ തുടർന്ന് ജീവിക്കുകയാണെങ്കിലും എൻ്റെ വ്യക്തിത്വം, എൻ്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെയാണെന്നുള്ള കാര്യം എല്ലാവരും അത് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒന്നും ഒരു നിമിഷം കൊണ്ട് അവസാനിക്കണില്ല എന്നുള്ളൊരു കാലഘട്ടത്തിലല്ല ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നിന്ന് പറയാണ്, ഇറക്കേണ്ടതിനെ സഹിച്ചതിന് മുഴുവൻ കേട്ടതിന്. അപ്പോൾ ഇതൊക്കെ മുഴുവൻ കേട്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രതീക്ഷയൊന്നുമില്ല, കമൻറ്റിൽ ഞാൻ തുടർച്ചയായിട്ടും ഇതുപോലെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ തുടർന്ന് എന്തെങ്കിലും പണികളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഉണ്ട്. ഓക്കെ, നമസ്കാരം.